ഒരുപാട് കണ്ടങ്ങനെ ഞാനും കയറി വിമാനത്തില്. നാടിന്റെ മരതക പച്ചയും വിട്ടു ഞാൻ വന്നതോ പൊള്ളുന്ന മരുഭൂമിയിൽ. കടലുകൾ താണ്ടി മയിലുകൾ താണ്ടി ഹൃദയം പറിച്ചു ഞാനിവിടെ എത്തി. എന്നെയും ഓർത്തങ്ങ് കണ്ണീർ പൊഴിച്ചെന്റെ പ്രാണന്റെ പാതി തേങ്ങിടുന്നു. അച്ഛനെ കാണാതെ കണ്ണീർ പൊഴിക്കുന്ന പിഞ്ചു പൈതങ്ങളും ഒപ്പമുണ്ട്. അച്ഛനെ നോക്കണം, അമ്മയെ നോക്കണം, കൂടപ്പിറപ്പുകൾക്കാശ്രയമാവണം. കയറിക്കിടക്കുവാൻ വീടൊന്നു കെട്ടണം, ഒരുപാട് സ്വപ്നങ്ങൾ കൂടെയുണ്ട്. അറബിതൻ നാട്ടിലെ പൊള്ളുന്ന ചൂടേറ്റ് ആകത്തളർന്നു വലഞ്ഞിടുമ്പോൾ ഓർമ്മയിലെത്തുന്ന ജീവിത സ്വപ്നങ്ങൾ ഉള്ളിന്റെ ഉള്ളിലൊരു തേങ്ങലാവുന്നു. പണം കായ്ക്കും മരമൊന്നും കണ്ടതേയില്ല ഞാൻ. ചോര നീരാക്കുന്ന പാവം പ്രവാസികൾ. എന്തൊക്കെ ദുഃഖങ്ങൾ ഉള്ളിലുണ്ടെങ്കിലും പാവം പ്രവാസി കരയുകയില്ല. അറിഞ്ഞിരുന്നില്ല ഞാൻ ഒരുപാട് കാലം ഈ അറബിതൻ നാട്ടിൽ കഴിയുമെന്ന്. കാലങ്ങൾ ഒരുപാട് പോയി മറഞ്ഞെങ്കിലും മോഹങ്ങളൊക്കെയും ബാക്കിയായി നിൽക്കുന്നു. നാട്ടിലെ ബന്ധങ്ങളറ്റുപോയി, സൗഹൃദം വിട്ടുപോയി, അത്തറിൻ മണമേറ്റ് പത്രാസളർന്നവർ. ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ നെട്ടോട്ടമോടുന്ന പാവം പ്രവാസി. എന്നാണ് വന്നത്, എന്നിനി പോകുമെന്നൊരുപാട് ചോദ്യങ്ങൾ കേട്ടു പ്രവാസി. പടച്ചവൻ നൽകിയ ആയുസിൻ പകുതിയും അറബിതൻ നാട്ടിൽ തീർത്തവൻ ഞാൻ. ഉരുകുന്ന മെഴുകുതിരി നാളം പോലെ എരിയുന്നു ഓരോ പ്രവാസികളും. ജീവിതം എന്നൊരാ പുസ്തകത്താളിലെ കണക്കുകൾ കൂട്ടാൻ മറന്നു പ്രവാസി. നരവന്നു വീണതും മുടികൾ കൊഴിഞ്ഞതും പാവം പ്രവാസി അറിഞ്ഞതില്ല. ഒരായുസിൻ പകുതിയും പ്രവാസിയായി തീർത്തവൻ നാളെ മടങ്ങുന്നു നാട്ടിലേക്ക്. ഒടുവിലൊരു ചോദ്യം ബാക്കിയായി നിൽക്കുന്നു, ഇത്രയും കാലം നീ എന്തു നേടി? ഒടുവിലൊരു ചോദ്യം ബാക്കിയായി നിൽക്കുന്നു, ഇത്രയും കാലം നീ എന്തു നേടി? ജീവിതമെന്നൊരാ യാത്രകൾക്കിടയിൽ പാവം പ്രവാസി മറന്നുപോയി.
കണക്കുകൾ കൂട്ടാനും ഓർത്തു പറയാനും പാവം പ്രവാസി മറന്നുപോയി. പാവം പ്രവാസി മറന്നുപോയി. പാവം പ്രവാസി മറന്നു